ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ കുറച്ച് അഡ്വഞ്ചറസ് ട്രിപ്പൊക്കെ ചെയ്യണം. ഇപ്പോൾ മൈൻ വൺ കാണാനായിട്ട് പോവാണ്, ഈ ട്രാക്ക് ഓവർകം ചെയ്ത് അതിൻ്റെ മുകളിൽ കയറി നടന്ന് മൈൻ വൺ കാണാൻ പോവാണ്. വല്ല സ്ട്രീമോ എന്തെങ്കിലും ആയിരിക്കും അവിടുന്ന്, അതിന്റെ വെള്ളമായിരിക്കും അല്ലേ, അത് മൈൻ ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ടുള്ള വെള്ളം. നൈസ്. റെയിൽവേ നെയ്വേലിയിൽ റെയിൽവേ സ്റ്റേഷൻ എവിടെ? കഴിഞ്ഞ എപ്പിസോഡിൽ മൈൻ ടൂവിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഞങ്ങളോട് ആരോ പറഞ്ഞു ഇവിടെ നിന്നാൽ ചിലപ്പോൾ മൈൻ വൺ കാണാമെന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് മൈൻ വൺ കാണാൻ വേണ്ടി. ഇവിടെ ഒരു റെയിൽവേ ലൈൻ ഉണ്ട്, അതിൻ്റെ അടുത്ത് കയറി നിന്നാൽ അതിൻ്റെ അപ്പുറത്ത് വശത്ത് മൈൻ വൺ ആണ്. അപ്പോൾ അവിടെ ക്രെയിനും കോളിങ്ങിനും കൊണ്ടുപോകുന്നതെല്ലാം കാണാമെന്നൊരു പെഡസ്ട്രിയൻ ഒരു വഴിയാത്രക്കാരൻ പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങളത് കാണാൻ പോകുന്ന ട്രാക്കാണ്, റെയിൽവേ ലൈനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കാറ് ഞങ്ങൾ വഴിയിലിട്ടിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഇതാ എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് ചേച്ചിയും മാലിനിയും സൂര്യയും ഇവും വിമേഷും എല്ലാവരും കൂടെ നടന്ന് ഞങ്ങൾ കുറച്ച് കുറച്ച് ഹൈറ്റിലാണത്. ആ ഇല്ല, കാണാനൊന്നുമില്ല, ട്രാക്ക് കാണാം, അത്രേ ഉള്ളൂ. ആ മൈനൊന്നും കാണാൻ പറ്റില്ല. അമ്മയുടെ കൈ പിടിച്ചോ, ബാ ബാ, വിട്ടിട്ട് ഒറ്റ ഓട്ടം ഇങ്ങോട്ട് ഓടിക്കോ. അമ്മ പിടിച്ചോളാം, ബാ അമ്മ പിടിച്ചോളാം, ബാ. ആ വാ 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 വാ. ഉടുപ്പുണ്ട് അമ്മയുടെ ഒരു മൈൻ വൺ മൈൻ വൺ കാണാനുള്ള യാത്രയാണ്. നെയ്വേലി സിസ്റ്റേഴ്സ്, ഡോട്ടർ ഇൻ ലോ, ഗ്രാൻഡ് സൺ, ഫാമിലി. അത് ഡിഫറെൻ്റ് ആയിരിക്കും വേണമെങ്കിൽ. അപ്പം ഞങ്ങൾ കുറച്ചെങ്കിലും മെയിൻ വണ്ണിൻ്റെ എന്തെങ്കിലും ഭാഗങ്ങൾ കാണാൻ പറ്റുമോയെന്നറിയാൻ വേണ്ടി ഞങ്ങൾ മൊത്തം ആ മല കയറി കുന്ന് കയറിയ ട്രാക്കിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. റെയിൽവേ ട്രാക്കിൻ്റെ ഇടയ്ക്ക് അടുത്തെപ്പോഴും സൂക്ഷിച്ചു വേണം, പ്രത്യേകിച്ച് അൺഅറ്റൻഡഡ് ആയിട്ടുള്ളത്. ഓക്കെ, ഞങ്ങൾക്ക് മൈൻസിൻ്റെ കുറച്ചൊക്കെ കാണാൻ പറ്റി, പക്ഷെ നല്ല ട്രെയിൻ സ്പോട്ടിങ് ചെയ്തു, നല്ലതായിട്ടും ട്രെയിൻ തിരിഞ്ഞു വരുന്ന ട്രെയിൻ. പാട്ട് പാട്. പായും Thank you.
ട്രെയിൻസ്പോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു. കാരണം കൂടുതലൊന്നും അവിടെ നിന്നിട്ട് കാണാൻ പറ്റിയില്ല. നമുക്ക് പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളിൽ പോകാൻ പറ്റിക്കുക. വലിയ ബോയിലേഴ്സും നമ്മുടെ ചിമ്മിനിയൊക്കെ കുറച്ചും കൂടെ ക്ലിയറായിട്ട് പോകുന്ന വഴിക്ക് മൈൻ ടൂവിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ക്ലിയറായിട്ട് മൈൻ വണ്ണിൻ്റെ അടുത്ത് കാണാൻ പറ്റി. കാരണം വലിയ ബോയിലേഴ്സ് കണ്ട ബോയിലേഴ്സും അതിൻ്റെ ചിമ്മിനിയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഞങ്ങൾ തിരിച്ചിവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ തൊഴുവാനായിട്ട് പോകണം. ഇതാണ് അതിൻ്റെ ഗേറ്റ്, മൈൻ വണ്ണിൻ്റെ ഗേറ്റ് ഇതാണ്. ഇവിടെ ക്രെയിനൊക്കെ ഉണ്ട്, ഇങ്ങനെ കൽക്കരി പൊക്കാനും കൊണ്ടുപോകാനൊക്കെ ഉള്ള ക്രെയിനൊക്കെ കണ്ടു. മെഷീൻ ഉണ്ട് അവിടെ, മെഷീൻ കുറച്ചുകൂടി മുകളിലേക്കാക്കി അവിടെ കാണും. വേണ്ട വേണ്ട നിർത്തണ്ട, അപ്പം വലിയ വലിയ ക്രെയിൻ കണ്ടോ, കൺവെയർ ബെൽറ്റ് പോണത് ഇങ്ങനെ സ്ലോപ്പ് സ്ലോപ്പ് ചെയ്ത് കണ്ടോ മുകളിൽ നിന്ന് അങ്ങനെ. മൈൻ വണ്ണിൻ്റെ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങളിവിടെ ഒരു പ്രസിദ്ധമായ ഹനുമാൻ ക്ഷേത്രമുണ്ട്, അത് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. തൊഴുവാനൊക്കെ ആയിട്ട് എവിടെ പോയാലും, ഏത് ടൗൺഷിപ്പായാലും, എവിടെയാണെങ്കിലും നല്ല നല്ല ക്ഷേത്രങ്ങളുണ്ടാവും. നെയ്വേലിയിൽ ടൗൺഷിപ്പിൽ രണ്ട് മൂന്ന് നല്ല ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹനുമാൻ ടെമ്പിളിലൊന്ന് തൊഴുതിട്ട് വരട്ടെ. ഓക്കെ, ക്ഷേത്രത്തിലൊക്കെ തൊഴുത് വന്നു. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ പോകുന്നത് നെയ്വേലി ടൗൺഷിപ്പിലെ ജനറൽ ഹോസ്പിറ്റലിലേക്കാണ്. വളരെ വിശാലമായൊരു കോമ്പൗണ്ട്. നെയ്വേലിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും വലിയ വലിയ ആൽമരങ്ങൾ കാണാൻ കേട്ടോ. അപ്പോൾ ആലുള്ള സ്ഥലത്തെ ഓക്സിജൻ, എയർ വളരെ പ്യൂരിഫൈഡ് ആയിരിക്കും, വളരെ നല്ല വായുവാണ് ശ്വസിക്കാനും. അപ്പോൾ അതുപോലെ തന്നെ നിറയെ കിളികളും, കിളികളുടെ ശബ്ദം ഇപ്പോൾ എവിടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. മനുഷ്യരേക്കാൾ കൂടുതൽ കിളികളുടെ കിളി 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 എന്നുള്ള ശബ്ദമാണ്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടും എല്ലാം കണ്ടിട്ട് വരാം. സ്റ്റാഫിനും അവരുടെ ഡിപ്പെൻഡൻറ്റും, നെയ്വേലി കോർപ്പറേഷൻ്റെ സ്റ്റാഫിനും അവരുടെ ഡിപ്പെൻഡൻസിനൊക്കെ നല്ല മെഡിക്കൽ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നൊരു സ്ഥാപനമാണ് നെയ്വേലിയിലെ ജനറൽ ഹോസ്പിറ്റൽ. വളരെയധികം വിശാലമായ ഒരു കോമ്പൗണ്ട്, നല്ല കെട്ടിടങ്ങൾ, പുറമേ നിന്ന് ആംബിയൻസ് ഒക്കെ വളരെ നല്ലതാണ്. ഉള്ളിൽ കയറുന്ന നോക്കാൻ പറ്റില്ല, കാരണം അപ്പോഴേക്കും കുറേ ഇരുട്ടായിരുന്നു. അതുകൊണ്ട് പുറമേ നിന്ന് വളരെ വിശാലമായ കോമ്പൗണ്ടാണ്. അതുപോലെ ഇതിൻ്റെ കീഴിൽ 5 ഡിസ്പെൻസറീസ് ഉണ്ടെന്ന് അറിയാൻ സാധിച്ചു. എന്തായാലും വളരെ നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നെയ്വേലി ജനറൽ ഹോസ്പിറ്റൽ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ടൂർ ഇവിടെ തീരുകയാണ്. നെയ്വേലിയിൽ ഇനി ഒരു ദിവസം കൂടി ഉണ്ട്, ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം. സ്റ്റേ കണക്റ്റഡ് വിത്ത് ഗ്രാൻഡ് മാസ് ഓൾവേസ്. സ്പ്രെഡ് ലൈറ്റ് ആൻഡ് ഷൈൻ വേവ് യു ഗോ. ടാറ്റാ ബൈ ബൈ ടിൽ വി മീറ്റ് അഗൈൻ. ലോട്ട്സ് ആൻഡ് ലോട്ട്സ് ഓഫ് ലവ് ഫ്രം ഗ്രാൻഡ് മാ. സ്റ്റേ കണക്റ്റഡ് ഓൾവേസ്. ഓക്കെ, നെയ്വേലിയിലെ കാഴ്ചകൾ തീരുന്നില്ല, അടുത്ത എപ്പിസോഡുമായിട്ട് വേഗം തന്നെ വരാം. അപ്പോൾ അതുവരെയും എല്ലാവരും വീട്ടുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ടൂർ പോകുന്ന സമയത്ത് ഒരു ഓണക്കാലം തന്നെയായിരുന്നു, ഇത് കുറച്ച് മുൻപുള്ള ടൂറാണ്. പക്ഷേ ഈ സമയത്തും ഓണമാണ്, ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് ഓണസമയത്താണ്. എല്ലാവർക്കും വളരെയധികം സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. ഇവിടെ